പിന്നെ പ്രധാനമായിട്ട് ഉസ്താദ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെ അറിവിന്ദിലാവിന്റെ മജ്‌ലിസിനെതിരെയും അറിവിന്ദിലാവിന്റെ ഉംറ ഗ്രൂപ്പിനെതിരെയും ഒരുപാട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോടും ഉമ്മമാരോടും ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോടും സ്നേഹത്തോടെയാണ് ഉസ്താദ് ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും വോയിസ് എന്റേതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും 100%, 110% പച്ചക്കളവാണ്. 110% പച്ചക്കളവാണ്. അതിലൊരാളും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് എന്റെ മജ്‌ലിസ് സ്ഥിരമായി കേൾക്കുന്ന നിങ്ങളോടാണ് ഉസ്താദിനെ സ്നേഹത്തോടെ പറയാനുള്ളത്. അതല്ലാതെ അതിന്റെ പിന്നിൽ മറുപടി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ പോകൂല. ഇതൊന്നും എന്തായാലും തുടങ്ങിയതൊന്നല്ല.